Sivagiri Mattavum, Vellapally Nateshanum, Tamilulla, Vakpore, Rukshamai, Tudurugiana, Chutta Marabadi, my Matam, Rengatati, Vellapally Nateshan, Adim Parna the Lake of Pogam, Sivagiri Mattavum, Modiya Trinitil and the Sanyasimara Vadam, Kedagaram and Iru, Ravale, Vellapally Nateshan, Pradigirch, Sanyasimara Kananella, Atma Chaidanim, Tiricharjan, Sivagiri Kalugalatunum, Patriot China Samadhi, Terrangel Commission, and the Labada Rikumanum, Vellapally Parnu, Adim Vellapally Dawakalik. About Modiji, Likumbo, or Tilarondo. Sanyasimara Kanan allowed upon us. Ah, I'd be Jaden and Kananum, Ah Guruina Mandikuanum, Pactan and Avade Tikuan La Carmona, younger than the Sujizan Trigan. Idinula Maravadiana, Matathan of Hathnu Verna, Vellapally Kedre, Sivagiri Mattum, Rangatati, Sivagiri Uda Mahatmium, Chaidenum, Vellapally Kariatu Dundana, Vellapally Sivagiri Letata, the Sivagiri Mattam, Secretary Swami Rudamperan and the Pratigirichu. Sanyasimare Kanan and Latma Chaitin and Tiricharan and Sivagiri Kalagulatuna, Vellapally Prastavanikula, Marabadi Gudi, Northern Brand. This is Jamie Varta Kudal with Sam Shakumai, young Pradhanadi, KG Dinagar Cherigana. Dinagar, Adaida, Vellapally Nateshan, Atmiya Chaidanyam, which is Sanyasimara Parikasichapol, Adinula Marabodiana, Rathambran, the Uda Pagatun Dida, Atma Chaidanyam, Vellapallyana, Manisilakata, Adagunda, Matatil, Kairuga Bulim, Vellapally Nateshan, Chiatha, Nano, Rathambran, and the Namlo de Paranada. Ajim Shad, Pradhanamandri Modi Ude, Sandarsunumai Benthapatana, Ipol, Velia Vivadangalka, Vachirikanada. Sivagiri Mattile Swami Mare, Parihasichundana in the Vellapally Rengata Ethiada Swami Mare Kana Nalla, Marcha, Athmi Chaidinem Kudulana, Sivagiril, Athmi Chaidin Tediana, Admansalakanu Gundana, Bakhtar Avadeke, Ethanada and Nairnu, Vellapally Chudikatida, Adoropam, Pradhanamandri, Shenichitilla, and Swami Marude, Nelabada, Kedagramana, and Adaham Chundikatigundai, Pradhanamandri, Iron Shenichilla, and the Varan of the Kedagramana, Pradhanamandriana in the volume, Kanakaka, the Anna, Athratula, Paramarsangal Narathi, and the Vellapally Chundikatigundai, Idin Shaktamaya, Tirichudiana, Madathan Bhatunum Undai, Srinarayana Dharmasangam Trust General Secretary, Swami Rudambarananda, Vellapally, Chutta Marbudi, Nalgugim Chidu, Adaida, Vellapally, Sivagiri Mattathil, Etharilla, Karanam. Atmiya Chaidanyam Arayunnavar, Allenkil Srinarayana Guruvinte, Atmiya Chaidanyam Arayunnavarana, Sivagiri Mattathil Ethunnathu, Vellapally Ividekku Vararilla, Athinartham, Vellapallykku, Sivagiri Mattathinte, Atmiya Chaidanyam Arayilla, Athukondana Vellapally Varathathu Ennayirunnu, Swami Rudambarananda Ivide Paramarsham, Athodoppam, Adaham Chundikatia, Matuna, Sivagiri Mattathile Swami Mar Divin Marana, Enula Avagashavadam Tangal Killa, Avadeke Bhaktar Ethunada, Thirchayim, Atmi Chaidanyam, Mansalakitaniana, Ethunada, and Adaham Chundikati Undai, Vellapally, Kudal Marubadi Parayan, than Alangal Vellapally, Kudal Marubadi Arhiginilla, and Adaham Chundikati Undai, Vellapally, Nadeshanadre, Ruchamaya, Bhashilana, Adaham Vimarsanam Narathi Rikinda, Atmi Chaidanyam Vellapally, Arila, and Nana Adaham Chundikati Rikinda, Ajimshad. Thirjam, Dinagar Adaida, Atmi Chaidanyat in the peril, Modi a supportee under Rangatatuno, Atmi Chaidanyam Kanan, Sanyasimara Kanan, and La, and the Ridul of Parikasaman Ravale, Vellapally Nadeshan Mubo to each other. Nadeshan, the Ewakal Kedreana.
സന്യാസിമാർ രംഗത്തെത്തിയിരിക്കുന്നത്. അത്തരത്തിൽ തങ്ങൾ വിശുദ്ധരാണെന്നോ അല്ലെങ്കിൽ ശിവഗിരി മഠത്തിൻ്റെ മഹാത്മ്യമോ ഒന്നുമല്ല പറഞ്ഞത്, മറിച്ച് അത്തരം നിലപാടുകളെ കുറിച്ചാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഈ ചൈതന്യം അറിയുകയോ മഹാത്മ്യം മനസ്സിലാക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് മഠത്തിൽ കയറാത്തത്. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി നടേശനാണോ തങ്ങളെ ഇത് പഠിപ്പിക്കുന്നത് എന്നാണോ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം? തീർച്ചയായും വെള്ളാപ്പള്ളി നടേശൻ്റെ അത്തരം നിലപാടുകളെ തന്നെയാണ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ശിവഗിരി തീർത്ഥാടനം 82-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ തീർത്ഥാടന കാലയളവിൽ നിരവധി നേതാക്കൾ, കോൺഗ്രസിൻ്റെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ പാർട്ടികളുടെയും ഒക്കെ നേതാക്കൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. സോണിയാഗാന്ധി ഉൾപ്പെടെ, അതോടൊപ്പം സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ബി ജെ പിയിൽ നിന്നും ഒരാളെ പോലും ഇവിടേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതും വളരെയേറെ ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വെള്ളാപ്പള്ളിയുടെ ഇത്തരത്തിലുള്ള പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. ബി ജെ പിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കാത്തതുമായി ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം ഇതിനെ ഒക്കെ ബന്ധിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കാരണം ബി ജെ പി നേതാക്കളെ ആരെയും ഇവിടേക്ക് ക്ഷണിച്ചിട്ടില്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ മോദിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ ശിവഗിരി മഠത്തെ ആക്രമിക്കാൻ തുനിയുന്നത് ആണ് പ്രസ്താവ്യമായിട്ടുള്ള കാര്യം. ഒരു പക്ഷേ ബി ജെ പി നേതാക്കളെ ക്ഷണിക്കാത്തതിന് പിന്നിലുള്ള ഒരു വികാരം കൂടി അദ്ദേഹം ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം പ്രധാനമന്ത്രിയെ ക്ഷണിക്കാത്തത് പ്രധാനമന്ത്രി ആരും ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് ഖേദകരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പറയാതെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ബി ജെ പി നേതാക്കളെ ആരെയും ഇവിടേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വയ്ക്കുന്നു എന്ന് വേണം നമുക്ക് കണക്കുകൂട്ടാൻ. അജിം ഷാദ്, അത്തരത്തിൽ ബി ജെ പി നേതാക്കളെ ക്ഷണിക്കാതിരിക്കുകയും മോഡിയെ ക്ഷണിച്ചതിലുള്ള വിമർശനം അറിയിക്കുകയും ചെയ്തതിലുള്ള രാഷ്ട്രീയമായ എതിർപ്പ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം ഒരു ആത്മീയ പരിപാടിയിൽ നടത്തുന്നു എന്ന കൂടിയുള്ള പരിഭവം സ്വാമിമാർക്കുണ്ടോ? അജിംഷാദ്, മോദിയെ ക്ഷണിച്ചിട്ടല്ല മോദി വരുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ശിവഗിരി മഠത്തിലെ സ്വാമിമാർ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം ക്ഷണിക്കാതെയാണ് എത്തുന്നത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നിൽ നേരത്തെ മോദിയെ ക്ഷണിക്കുന്നതിന് വേണ്ടി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരനെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ മുരളീധരൻ ഇക്കാര്യത്തിൽ അനാസ്ഥ കാട്ടി എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ശിവഗിരി മഠത്തിന് ഉള്ളത്. അത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടുകൂടി തന്നെയാവണം ഈ തീർത്ഥാടന കാലയളവിൽ ബി ജെ പി നേതാക്കളെ ആരെയും ഇവിടേക്ക് ക്ഷണിക്കാതിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇതിനൊക്കെയും ഒരു മറുപടി എന്നുള്ള നിലയിലാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്നത്. അജിംഷാദ്, ഒരുപക്ഷെ ശിവഗിരി മഠവും വെള്ളാപ്പള്ളി നടേശനും തമ്മിലുള്ള തുടർന്ന് വരാൻ പോകുന്ന രൂക്ഷമായ ഏറ്റുമുട്ടൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വിയോജിപ്പിൻ്റെ വിടവ് അകലുന്ന കൂടുതൽ കൂടുതൽ വിടവുണ്ടാകുന്ന സാഹചര്യം കൂടി ഉണ്ടാകും എന്നത് തന്നെയാണോ ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്? എന്താണ് അനൌദ്യോഗികമായി സ്വാമിമാരിൽ നിന്നും മറ്റ് എസ് എൻ ഡി പി കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് അറിയാനാകുന്നത്, ക്രോഡീകരിക്കാനാകുന്നത്? തീർച്ചയായും അജിംഷാദ്, വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാടുകളോട് ശിവഗിരി മഠത്തിന് യോജിപ്പില്ല, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ആ വിടവ് വർദ്ധിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള കൃത്യമായ പരാമർശങ്ങളാണ് ഇരു ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്യുന്നത്. അജിംഷാദ്, ശരി. ദിനകർ, ദിനകറാണ് വിവരങ്ങൾ നൽകിയത്. വെള്ളാപ്പള്ളി നടേശനും ശിവഗിരി മഠവും തമ്മിലുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലിലാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരെ ആണ് ശിവഗിരി മഠം രംഗത്തെത്തിയിരിക്കുന്നത്. രാവിലെ വെള്ളാപ്പള്ളി നടേശൻ ശിവഗിരി മഠത്തിലെ സന്യാസിമാരെ വിമർശിച്ചിരുന്നു. മോഡിയെ ക്ഷണിച്ചിട്ടല്ല മോഡി ശിവഗിരിയിലേക്ക് എത്തുന്നത് എന്നായിരുന്നു സന്യാസിമാരുടെ പ്രതികരണം. ഇതിനോടുള്ള പ്രതികരണമായി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്, ഇത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ സന്യാസിമാരുടെ നിലപാട് ഖേദകരമാണ്. മോഡി ഇവിടെ എത്തുന്നത് ശിവഗിരിയുടെ ആത്മീയവും മഹാത്മ്യവും ചൈതന്യവും ഒക്കെ തിരിച്ചറിയാനാണ്, അല്ലാതെ നിങ്ങളെ കാണാനല്ല, സന്യാസിമാരെ കാണാനല്ല എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനുള്ള ചുട്ട മറുപടിയാണ് ഇപ്പോൾ സന്യാസിമാരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അത്തരം ആത്മീയ ചൈതന്യത്തെക്കുറിച്ച് പറയാൻ വെള്ളാപ്പള്ളി നടേശൻ അർഹതയില്ല എന്ന തരത്തിൽ, അതായത് വെള്ളാപ്പള്ളി നടേശന് ഈ ആത്മീയ മഹത്വം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഈ മഠത്തിൽ വരുമായിരുന്നല്ലോ, അങ്ങനെ വരാത്തത് അദ്ദേഹത്തിന് ഇതിൻ്റെ ആത്മീയ മഹത്വം മനസ്സിലാകാത്തത് കൊണ്ടാണെന്ന് തിരിച്ചടിച്ചിരിക്കുന്നു ഋതംബരാനന്ദ, ശിവഗിരി സെക്രട്ടറി. ഇത് കൂടിയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടിയാണ് ദിനകർ ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.